You know just പണ്ട് ഉയരമുള്ള മരങ്ങളാലും മൃദുവായ അരുവികളാലും ചുറ്റപ്പെട്ട ശാന്തമായ വനത്തിൽ ടുഡോ എന്ന കൗതുകകരമായ ഒരു ചെറിയ താറാവ് താമസിച്ചിരുന്നു. ദിവസവും രാവിലെ അവൻ വെള്ളത്തിന്റെ അരികിൽ നിന്ന് ഓടിപ്പോയി അവന്റെ വലയുള്ള പാദങ്ങൾ കൊണ്ട് അഴുക്കിൽ മൃദുവായ പ്രിന്റുകൾ ഉണ്ടാക്കുമായിരുന്നു. കുളത്തിന്റെ ശാന്തത ഇഷ്ടപ്പെടുന്ന മിക്ക താറാവുകളിൽ നിന്നും വ്യത്യസ്തമായി ഒലിവർ തന്റെ വീടിന് പുറത്തേക്ക് വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ കാട്ടുമരങ്ങൾ ചുറ്റിക്കാണാൻ ഒരു ദിവസം തീരുമാനിച്ചു. അങ്ങനെ ഒരു ശരത്കാല പ്രഭാതത്തിൽ ഡുഡോ തന്റെ യാത്ര ആരംഭിച്ചു. ആ യാത്രയിൽ ഡുഡോ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ പാത കണ്ടെത്തി. കാറ്റിൽ കറങ്ങുന്ന സ്വർണ്ണ ഇലകൾ കൊണ്ട് നിരത്തി വിരിച്ച പായ പോലെ ഉള്ള ഒരു പാത ആയിരുന്നു. വായുവിന് മധുരമുള്ള മണം വഴിയിൽ നിന്നും പൊങ്ങി വന്നു. അവന്റെ ജിജ്ഞാസ വർദ്ധിച്ചു. അവൻ അത് പിന്തുടരാൻ തീരുമാനിച്ചു. മനോഹരമായ തിളങ്ങുന്ന ഒരു കുളത്തിലേക്കാണ് ആ പാത അവനെ നയിച്ചത്. അത് അവന്റെ സ്വന്തം കുളത്തിനേക്കാളും ഒരുപാട് വ്യത്യസ്തമുള്ള ഒരു കുളമായിരുന്നു. മരങ്ങൾക്കിടയിലൂടെ സൂര്യപ്രകാശത്തിന്റെ പ്രതിഫലനത്തോടെ തിളങ്ങുന്ന വെള്ളം, അതിന്റെ അരികുകളിൽ പല നിറത്തിലായിട്ടുള്ള ഷേഡുകളിൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. ടുഡോ അടുത്തേക്ക് നീങ്ങി. അപ്പോൾ കുളത്തിൽ നിന്ന് ഒരു കൂട്ടം മാനുകൾ വെള്ളം കുടിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. അവരുടെ കണ്ണുകൾ മൃദുവും ശാന്തവുമായിരുന്നു. അവർ ടുഡോനെ സൗഹൃദത്തോടെ അഭിവാദ്യം ചെയ്തു. അവർ സൗമ്യമായി തലയാട്ടി ടുഡോനെ സ്വീകരിച്ചു. കൂടെ ചങ്ങാത്തം കൂടി ഇരുന്നു. അങ്ങനെ ഇരുന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടെ കുളത്തിൽ നിന്നും വെള്ളം കുടിക്കാനായി വേറെ കുറെ മൃഗങ്ങളും വന്നു. അങ്ങനെ അവരെ എല്ലാവരെയും ടുഡോ പരിചയപ്പെട്ട ജീവികളുമായി ടുഡോ പുതിയ ചങ്ങാത്തം ഉണ്ടാക്കി. അങ്ങനെ എല്ലാവരോടും സംസാരിച്ചു ഇരിക്കുമ്പോൾ നേരം ഇരുട്ടാകാറായി. തനിക്ക് തന്റെ കുളത്തിലേക്ക് മടങ്ങാൻ സമയമായി എന്ന് ടുഡോ മനസ്സിലാക്കി. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞു തിരികെ നടക്കുമ്പോൾ ടുഡോ ഓർത്തു, തന്റെ കുളത്തിനേക്കാളും അപ്പുറം ഈ കാട്ടിൽ വേറെ നല്ല ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. തന്റെ ജീവിതം ഒരു ചെറിയ കുളത്തിൽ തീർക്കേണ്ടതില്ലെന്നും ഇനിയും ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുണ്ടെന്നും കാട് അവന് കാട്ടിക്കൊടുത്തു.